ചാലക്കുടിയുടെ ഹൃദയഭാഗത്തൊരു പ്രൈവറ്റ് പൂൾ വില്ല. നോറൽ എന്ന് പറയുന്ന പ്രോപ്പർട്ടിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നിങ്ങൾക്ക് ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടും വീക്കെൻഡ്സോ അല്ലെങ്കിൽ ഒരു വെക്കേഷനൊക്കെ സെലിബ്രേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രൈവറ്റ് പൂളോട് കൂടിയ നല്ലൊരു സ്പോട്ടാണിത്. 4 അറ്റാച്ച്ഡ് ബാത്റൂംസിലൂടെ ബ്യൂട്ടിഫുൾ റൂംസാണ് ഈ ഒരു വില്ലയിലുള്ളത്. സെപ്പറേറ്റ് ബാർ കൗണ്ടർ ഏരിയ, അതുപോലെ ഡൈനിങ് ഏരിയ എല്ലാം ഈ ഒരു വില്ലയിലുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കിടിലൻ പൂളും ഈ ഒരു വില്ലയിലുണ്ട്. കൊച്ചിയിലെ ട്രാഫിക്കിൽ നിന്നും വർക്ക് പ്രഷറിൽ നിന്നൊക്കെ നിങ്ങൾക്ക് അല്പനേരം മാറി നിൽക്കണമെന്നുണ്ടെങ്കിൽ പറ്റിയൊരു ജെം സ്പോട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി. ചാലക്കുടി പുഴയോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു ലാൻഡ് വരുന്നത്. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഈ ഓണം നോറൽ വിളിക്കാം.